ഹായ് ഫ്രണ്ട്സ്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്ന മറ്റൊരു ഗാഡ്ജറ്റാണ്. MIയുടെ ഒരു സ്മാർട്ട് ക്യാമറയാണ് നമ്മൾ ഇന്ന് ഇവിടെ പരിചയപ്പെടാൻ പോകുന്നത്. MI ഹോം സെക്യൂരിറ്റി ക്യാമറ 360 ഡിഗ്രി എന്നതാണ് ഇതിൻ്റെ മോഡൽ നമ്പർ. ആമസോൺ അലക്സ അതുപോലെ തന്നെ ഗൂഗിൾ അസിസ്റ്റന്റ് എന്നീ പ്ലാറ്റ്ഫോമുകളിൽ കൂടി വർക്ക് ചെയ്യുന്ന ഒരു സ്മാർട്ട് ക്യാമറയാണിത്. മാത്രവുമല്ല, നമുക്ക് ലൈവായി ആളിനെ കണ്ടും കൊണ്ട് സംസാരിക്കാനുള്ളൊരു സംവിധാനം കൂടി ഈ ക്യാമറയിലുണ്ട്. ഇതിന്റെ അൺബോക്സിങ്ങും വർക്കിങ്ങും എങ്ങനെയാണെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള കൂട്ടുകാർ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കിടക്കുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. വളരെ മനോഹരമായ ഒരു പാക്കിംഗാണ് MI ക്യാമറയ്ക്ക് നൽകിയിരിക്കുന്നത്. 1080 ഫുൾ HD ആണ് ഇതിൻ്റെ റെസൊല്യൂഷൻ വരുന്നത്. 360 ഡിഗ്രി പനോരമിക് ഷോട്ടുകൾ ഇതിൽ റെക്കോർഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പാക്ക് പൊട്ടിക്കുമ്പോൾ അതിൽ ഒരു ചെറിയ ബോക്സ് കാണാം. അതിനകത്ത് കാറ്റലോഗ് അതുപോലെ തന്നെ ഡാറ്റ കേബിളും മൗണ്ട് ചെയ്യാനുള്ള മൗണ്ടിങ് കിറ്റുമാണുള്ളത്. പവർ കോഡ് നമ്മുടെ സാധാരണ ക്യാമറയിൽ യൂസ് ചെയ്യുന്ന മിനി USB ടൈപ്പാണ്. ഇതിൻ്റെ കൂടെ പവർ അഡാപ്റ്റർ വരുന്നില്ല. ക്യാമറയുടെ പുറകുവശത്തായിട്ട് സ്പീക്കർ, USB കണക്ട് ചെയ്യാനുള്ള പോർട്ടും അതുപോലെ തന്നെ റീസെറ്റ് സ്വിച്ചും കാണാവുന്നതാണ്. ക്യാമറ ഓൺ ചെയ്ത് കഴിയുമ്പോൾ ഒരു പ്രാവശ്യം റൊട്ടേറ്റ് ചെയ്യും. കാറ്റലോഗിൽ കാണുന്ന QR കോഡ് സ്കാൻ ചെയ്ത് മൊബൈൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. മൊബൈൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഓപ്പൺ ആക്കിയതിന് ശേഷം സ്വിച്ചിൽ 3 സെക്കൻഡ് അമർത്തേണ്ടതാണ്. അന്നേരം നമ്മുടെ ഫോൺ ക്യാമറയുമായിട്ട് കണക്റ്റ് ആവുന്നതാണ്. ഇനി നെക്സ്റ്റ് അടിക്കുമ്പോൾ ഒരു QR കോഡ് കാണാൻ പറ്റും. അത് നമ്മുടെ ക്യാമറയായിട്ട് ഫേസ് ചെയ്ത് വയ്ക്കുക. ക്യാമറയ്ക്ക് ആ QR കോഡ് കാണിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫോൺ സക്സസ്ഫുള്ളി കണക്റ്റഡ് എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് കാണിക്കും. കൂടാതെ ക്യാമറയിൽ ഒരു വോയിസ് മെസ്സേജ് ആയിട്ട് പറയുകയും ചെയ്യും. ഇനി നമുക്ക് ക്യാമറയുടെ നെയിമും മറ്റു കാര്യങ്ങളുമാണ് കൊടുക്കാനുള്ളത്. ഇപ്പോൾ നമ്മുടെ കണക്ടിവിറ്റി സെറ്റിംഗ്സ് എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ക്യാമറയുടെ ദൃശ്യം ലൈവായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് ആവശ്യാനുസരണം അത് റൊട്ടേറ്റ് ചെയ്ത് ഏത് ഭാഗമാണ് കാണാനുള്ളതെന്ന് വെച്ചാൽ അങ്ങനെ നോക്കാവുന്നതാണ്. ക്യാമറയിൽ ഒരു പോരായ്മയായി തോന്നിയത് ബാറ്ററി ഇല്ല. പവർ കോഡ് എപ്പോഴും കണക്ട് ചെയ്തിട്ടിരിക്കേണ്ടതാണ്. കൂടാതെ ഇൻ്റർനെറ്റ് കണക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ക്യാമറ വർക്ക് ചെയ്യത്തുള്ളൂ. നമ്മൾ വീട്ടിലില്ലാത്ത സമയത്ത് ആരെങ്കിലും വന്നാൽ അവരുമായിട്ട് സംസാരിക്കാൻ ക്യാമറയിൽ സ്പീക്കറും അതുപോലെ തന്നെ നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷനിൽ കോൾ ബട്ടണും ഉണ്ട്. അതുകൂടെ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരപ്രദമാകുമെങ്കിൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായി ഷെയർ ചെയ്യുക. കൂടാതെ എൻ്റെ യൂട്യൂബ് ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.